നിങ്ങൾക്കറിയാമോ നമ്മുടെ സംസ്ഥാന പക്ഷിയായ വേഴാമ്പലിന്റെ ഇണപിരിയാത്ത ആത്മബന്ധത്തെക്കുറിച്ച്? അവരുടെ പരസ്പര വിശ്വാസം നിറഞ്ഞ ജീവിതവും അതിനുള്ളിലെ കൗതുകം നിറഞ്ഞ കാഴ്ചകളും എന്താണെന്ന് നമുക്ക് നോക്കിയാലോ? വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ജീവിത അവസാനം വരെ ഒരൊറ്റ ഇണ മാത്രം, അതുതന്നെയാണ് വേഴാമ്പലിനെ മറ്റു പക്ഷികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. വേഴാമ്പൽ ഇണ ചേർന്നതിനു ശേഷം തന്റെ ഇണയുമായി കൂടുകൂട്ടുന്നതിന് അനുയോജ്യമായ പൊത്തുകളുള്ള മരത്തെ കണ്ടെത്തുന്നു. അതിനുശേഷം പെൺപക്ഷി മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിയുന്നതുവരെ ആ കൂടിനുള്ളിൽ കഴിയുകയും ചെയ്യുന്നു. ആൺപക്ഷി തന്റെ ദ്രവവും ചെളിയും ഉപയോഗിച്ച് ദ്വാരം അടയ്ക്കുന്നു. ഭക്ഷണം നൽകുന്നതിന് വേണ്ടി ചെറിയൊരു ദ്വാരം അവശേഷിപ്പിക്കുന്നു. കുഞ്ഞുങ്ങൾ വിരിഞ്ഞതിനു ശേഷം ആൺപക്ഷി കൂട് പൊളിക്കുകയും അവർ പുറത്തു വരികയും ചെയ്യുന്നു. ഒരുപാട് കൗതുകങ്ങളും സവിശേഷതകളും നിറഞ്ഞ പക്ഷിയാണ് വേഴാമ്പൽ. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായി ഉടനെ ഒരു വീഡിയോയിൽ കാണാം. ബൈ.